വയല സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഭക്തിയാദരപൂർവ്വം ആഘോഷിച്ചു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച നടന്ന തിരുക്കർമ്മങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോസഫ് വഞ്ചിപ്പുരയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം ഇരവിമംഗലം പള്ളി വികാരി ഫാദർ ജോസഫ് തെരുവിൽ വിശുദ്ധ കുർബാനയർപ്പിച്ചു. ഫാദർ കുര്യാക്കോസ് വട്ടമുകളിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. മലയാള നാടകവേദി തിരുവനന്തപുരത്തിന്റെ നാടകവും അരങ്ങേറി. പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് വഞ്ചിപ്പുരയ്ക്കൽ, കൈക്കാരന്മാരായ കുര്യാച്ചൻ, സെബാസ്റ്റ്യൻ, ബെന്നി എന്നിവർ നേതൃത്വം നൽകി. തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. i4a ന്യൂസ്, ഏറ്റുമാനൂർ.